ഇതിനകത്ത് വുഡ് സ്റ്റെയിൻ ഉപയോഗിക്കുമ്പോഴത്തേനും ഇത് നമ്മള് പെയിന്റ് ഉപയോഗിക്കുന്ന പോലെയല്ല ഈ വുഡ് സ്റ്റെയിൻ ഉപയോഗിക്കുന്നത്. വുഡ് സ്റ്റെയിൻ എന്ന് പറഞ്ഞാൽ നമ്മള് ബ്രഷും കൊണ്ട് അടിച്ചു കൊടുക്കുന്നതല്ലാട്ടോ. അത് കുറച്ചിങ്ങനെ എവിടാ നമുക്കത് കവർ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ആ ഒരു കളറ് കിട്ടണ്ടേ, അവിടെ അതിങ്ങനെ എന്ത് വേണമെങ്കിലും ഒന്നെങ്കില് ബ്രഷോ അല്ലെങ്കിൽ കുറച്ചവിടെ ഒഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മൈക്രോ ഫൈബർ ക്ലോത്തോ അങ്ങനെ ഒരു കുറച്ച് ഒരുപാട് കട്ടിയൊന്നും ഇല്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഇല്ലേ, അതും കൊണ്ട് അവിടെ ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കും. ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കാന്ന് പറയത്തില്ലേ, അങ്ങനെ നല്ലതുപോലെ ആക്കുമ്പോഴത്തേക്കിനും ഈ ആഹ്, ഈ വുഡ് സ്റ്റെയിൻ അതിന്റെ മുകളിലങ്ങ് പിടിച്ചോളും. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വുഡ് സ്റ്റെയിൻ വുഡിന്റെ മുകളിലേക്കല്ല ശരിക്കും വരുന്നത്. ആ ഒരു വുഡിലേക്ക് അത് അബ്സോർബ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലേക്കാ ഒരു കളറ് വരേണ്ടത്. അപ്പൊ നമ്മള് വെറുതെ ഈ പെയിന്റും ബ്രഷും കൊണ്ടൊക്കെ അടിച്ചാല് ആ കളർ ഇങ്ങനെ മോളില് തന്നെ നിക്കും. അത് അതിന്റെ ഉള്ളിലേക്ക് പോവത്തൊന്നുമില്ല. അതേസമയം നമ്മൾ ഈ ക്ലോത്തും കൊണ്ടിങ്ങനെ അത് നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുമ്പോഴാണ് ആ കളർ അതിലേക്ക് ചേരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ താഴത്തെ കുറച്ച് ഭാഗത്തും ആ ഡോർ ഇങ്ങനെ നമ്മള് അടച്ചടച്ച് അവിടെയും കുറച്ച് പെയിന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അതും ഞാൻ ഈ വുഡ് സ്റ്റെയിൻ വെച്ചിട്ടൊന്ന് ചെയ്യുന്നുണ്ട്. അന്നേരം അതിനും കളറൊക്കെ മാറി നല്ലൊരു വുഡിന്റെ കളറിലേക്ക് വരും. അപ്പോൾ വുഡ് സ്റ്റെയിൻ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ മാർക്കൊന്നും കാണുന്നില്ല ട്ടോ. നല്ലൊരു വുഡിന്റെ കളറും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പല ടൈപ്പിലുള്ള ഫർണിച്ചറിലൊക്കെ ഈ ഒരു കളർ വരുന്ന ഫർണിച്ചറിലൊക്കെ ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. കുറച്ച് പോറലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. ബ്ലാക്ക് കളറിലെ ഫർണിച്ചറിൽ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല ട്ടോ. ഈ കളറിലാണ് നോക്കിയിട്ടുള്ളത്. This high, yeah, oh my God, can't stay this high. With you, yeah, oh my God, can't stay this high.